ഹലോ ഗായ്സ്, ഇന്നൊരു ഓണക്കിറ്റ് അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതൊന്ന് അൺബോക്സ് ആക്കി നോക്കാം. അപ്പം ഇതിപ്പോൾ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനും നിങ്ങളുടെ കൂടെയാണ് ഇത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഈ അരിയാണ് കിട്ടിയിട്ടുള്ളത്. ബ്രൗൺ റൈസാണ് പായസം വെക്കണ അരിയാണിത്. പിന്നെ നമുക്ക് അടുത്തതായി കിട്ടിയിട്ടുള്ളത് ഏലക്കായയാണ്. ഇതിങ്ങനെ ഒരു ചെറിയ പാക്കറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പാക്കറ്റ് തന്നെ മഞ്ഞൾപ്പൊടി ഉണ്ട്, അതേപോലെ പരിപ്പുണ്ട്, സാമ്പാർ പരിപ്പ്, പിന്നെ കുറച്ച് നെയ്യ്, മിൽമയുടെ നെയ്യാണ്, പിന്നെ ഒരു പാക്കറ്റ് ചായപ്പൊടി, പഞ്ചസാര, പിന്നെ ഉപ്പ്, ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ആണ് കേട്ടോ. പിന്നെ ഉള്ളതാണ് ശർക്കര വരട്ടി, പിന്നെ ഒരു പാക്കറ്റ് മുളക് പൊടി, ഇതൊക്കെ ചെറിയ പാക്കറ്റാണ്. പിന്നെ കാഷ്യൂ നട്ട്, പിന്നെ ചെറുപയർ, ഇത് ഇത്രയും ഐറ്റംസാണ് നമ്മളുടെ ഓണക്കിറ്റിലുള്ളത്. പക്ഷേ ഇതിലൊരു ഐറ്റം മിസ്സായിക്കണു. അപ്പോൾ ടോട്ടൽ 13 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഒരു ഐറ്റം കൂടി മിസ്സായത് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് മിസ്സായത്. അപ്പോൾ അതും കൂടി വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓണക്കിറ്റിൽ എന്തൊക്കെ ഉള്ളതെന്ന് നോക്കുക. അപ്പോൾ ഇല്ലാത്ത ഐറ്റംസ് അവിടെ റേഷൻ കടയിൽ പോയി വാങ്ങാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഓണക്കിറ്റ് അൺബോക്സിങ് വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. താങ്ക്